എല്ലാവർക്കും സ്നേഹവന്ദനം. ദൈവത്തിൻ്റെ ശക്തനായ പ്രവാചകനായിരുന്ന ഏലിയാവിനെക്കുറിച്ചായിരുന്നല്ലോ നിങ്ങൾ കഴിഞ്ഞ ചില ആഴ്ചകളായി പഠിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് നമ്മൾ അതിൻ്റെ തുടർച്ചയായി പഠിക്കുകയാണ്. ഏലിയാവിൻ്റെ ജീവിതത്തിലെ വളരെ ആവേശകരമായ ഒരധ്യായം, അത് ഒന്ന് രാജാക്കന്മാർ 18 അധ്യായത്തിലാണ് നാം കാണുന്നത്. അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. വളരെ പരിചിതമായിട്ടുള്ള ഒരു സംഭവമായിരിക്കും. അതിനെക്കുറിച്ച് ചുരുക്കി ഒന്ന് മനസ്സിലാക്കാം. നിങ്ങൾക്കറിയാവുന്നതുപോലെ വടക്കേ രാജ്യമായ ഇസ്രായേലിൽ ആഹാബ് രാജാവായി. തൻ്റെ മുൻഗാമികളെക്കാളെല്ലാം ദുഷ്ടത ആഹാബ് പ്രവർത്തിച്ചു. താൻ സീദോന്യ രാജാവിൻ്റെ മകളായ ഈസബേലിനെ വിവാഹം കഴിക്കുകയും അങ്ങനെ ബാൽ പൂജയിലേക്ക് തിരിയുകയും ദൈവത്തിന് ഏറ്റവും അനിഷ്ടമായുള്ളത് പ്രവർത്തിക്കുകയും ചെയ്തു. അങ്ങനെ പിന്നീട് ഏലിയാവിലൂടെ ദൈവം ആഹാബിനോട് ഇടപെട്ടു. ഇസ്രായേൽ ദേശം മഞ്ഞും മഴയുമില്ലാതെ ക്ഷാമത്തിലേക്കും വരൾച്ചയിലേക്കും പോയി. അതിനുശേഷം നടക്കുന്ന സംഭവങ്ങളാണ് നമ്മൾ 18 അധ്യായത്തിൽ കാണുന്നത്. ഏലിയാവ് തൻ്റെ പേരിനെ അന്വർത്ഥമാക്കുന്ന ആ സംഭവമാണ് നാം അവിടെ കാണുന്നത്. ഏലിയാവിൻ്റെ പേരിൻ്റെ അർത്ഥം നിങ്ങൾക്കറിയാം, യഹോവ എൻ്റെ ദൈവം എന്നാണ്. അന്യദേവന്മാരെ ആരാധിച്ചും അവരെ സേവിച്ചും നടന്ന ഒരു ജനത്തിൻ്റെ മധ്യത്തിൽ ഞാൻ സേവിക്കുന്ന ദൈവമാണ് സത്യദൈവം എന്ന് ധൈര്യത്തോടെ സാക്ഷീകരിച്ച ഏലിയാവിൻ്റെ ജീവിതത്തിലെ സംഭവം അതാണ് നമ്മൾ 18 അധ്യായത്തിൽ കാണുന്നത്. ഇസ്രയേലിൽ മഴ പെയ്യാതായിട്ട് 3.5 വർഷമാകുന്നു. വളരെയധികമാണ് ക്ഷാമവും അതുപോലെ വരൾച്ചയും. അതിൻ്റെ കാഠിന്യം വ്യക്തമാക്കുന്നുണ്ട് ഈ 18 അധ്യായത്തിൽ. കാരണം ഒരു സന്ദർഭത്തിൽ രാജാവ് തൻ്റെ ഗൃഹവിചാരകനായിട്ടുള്ള ഓബദ്യാവിനോട് പറയുന്നുണ്ട്, കുതിരയ്ക്കും കോവർക്കഴുതുകളും അത് നശിച്ചു പോകാതെ അവയ്ക്ക് പുല്ല് അന്വേഷിച്ച് നമുക്ക് പോകാം, ഏതെങ്കിലും തോടിൻ്റെയോ നീരുറവിൻ്റെയോ ഒക്കെ അരികിൽ ഒരു പക്ഷേ അല്പം പുല്ല് ലഭിച്ചേക്കാം, അതുകൊണ്ട് ഞാൻ ഒരു വഴിക്ക് പോകാം, നീ മറ്റൊരു വഴിയായിട്ട് പോകണം, അങ്ങനെ ഈ പുല്ല് അന്വേഷിച്ച് പോകണം എന്ന് പറഞ്ഞ് ഓബദ്യാവും രാജാവും രണ്ട് വഴികളിൽ യാത്ര തിരിക്കുന്ന ഒരു സംഭവം നമ്മളവിടെ കാണുന്നുണ്ട്. ഇതൊക്കെ അവിടെ ഉണ്ടായിരുന്ന വരൾച്ചയുടെ കാഠിന്യത്തെ വെളിവാക്കുന്നുണ്ട്. ഈ സമയത്താണ് ഏലിയാവിനെ വീണ്ടും ദൈവം അഹാബിൻ്റെ അടുക്കലേക്ക് അയക്കുന്നത്. ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, ഈ ഓബദ്യാവിനെക്കുറിച്ച് നമ്മളവിടെ വായിക്കുന്നുണ്ട്. രാജാവിൻ്റെ ഗൃഹവിചാരകനായിരുന്നു ഓബദ്യാവ്. ഓബദ്യാവിനെക്കുറിച്ച് നമ്മൾ കാണുന്നത് ബാല്യം മുതൽ യഹോവ ഭക്തനായിരുന്നു താൻ എന്നാണ്. ഈസബേൽ യഹോവയുടെ പ്രവാചകന്മാരെ കൊന്നൊടുക്കിയ ഒരു കാലം, ഈ ഓബദ്യാവ് യഹോവയുടെ 100 പ്രവാചകന്മാരെ ഗുഹയിൽ ഒളിപ്പിച്ച് അവർക്ക് അപ്പവും വെള്ളവും നൽകി അവരെ സംരക്ഷിച്ചു എന്നാണ് നാം കാണുന്നത്. ഇതിൽ നിന്ന് നമുക്കൊരു പാഠം പഠിക്കാനുണ്ട്. ഏത് സാഹചര്യത്തിലാണെങ്കിലും ദൈവഭക്തരായിട്ട് ജീവിക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ നോക്കൂ, ഓബദ്യാവ് താൻ ദൈവഭക്തിയോടെ ജീവിച്ചത് ആഹാബിൻ്റെ ഈസബേലിൻ്റെ രാജധാനിയിലാണ്. ഇത്രയധികം ബാൽ പൂജ നടത്തി ദുഷ്ടത പ്രവർത്തിക്കുന്ന ആഹാബിൻ്റെയും ഈസബേലിൻ്റെയും രാജധാനിയിൽ യഹോഭക്തനായിട്ട് തന്നെ തന്നെ സൂക്ഷിക്കുവാൻ, ദൈവത്തിനു വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്യുവാൻ ഓബദ്യാവിന് കഴിഞ്ഞു. അത് നമുക്ക് വലിയ മാതൃകയാണ്. പിന്നീട് നാം കാണുന്നത് ഏലിയാവ് ഓബദ്യാവ് കൂടിക്കാഴ്ചയാണ്. ഏലിയാവ് ഓബദ്യാവിനോട് പറഞ്ഞു, നീ ചെന്ന് ഞാൻ വന്നിട്ടുണ്ട് എന്ന് ആഹാബിനോട് അറിയിക്കണം. എന്നാൽ ഓബദ്യാവ് ധർമ്മസങ്കടത്തിലായി. കാരണം ഏലിയാവിനെ തേടാത്ത രാജ്യങ്ങളില്ല, ഏലിയാവിനെ അന്വേഷിക്കാത്ത സ്ഥലങ്ങളില്ല. അതിനുശേഷം ഇപ്പോൾ താൻ ഏലിയാവിനെ കണ്ടു എന്ന് രാജാവിനോട് അറിയിച്ചാൽ അത് തൻ്റെ ജീവന് തന്നെ അപകടം വരുത്തും. അത് ഓബദ്യാവിന് നന്നായി അറിയാമായിരുന്നു. തൻ്റെ ആ പ്രയാസം താൻ ഏലിയാവിനോട് പങ്കുവെക്കുന്നുമുണ്ട്. എന്നാൽ പിന്നീട് ഓബദ്യാവ് ഏലിയാവ് പറഞ്ഞതനുസരിച്ച് ആഹാബിനോട് ഏലിയാവ് അഹാബിനെ കാണുവാനായിട്ട് വന്നു എന്ന കാര്യം പറഞ്ഞു. അങ്ങനെ അഹാബ് ഏലിയാവിനെ കാണാനായിട്ട് ചെന്നു. ഏലിയാവും രാജാവും തമ്മിലുള്ള കൂടിക്കാഴ്ചയും വളരെ രസകരമാണ്. അഹാബ് ഏലിയാവിനെ കണ്ട ഉടൻ ചോദിച്ചു, ആഹാ, ഇതാരാണ്? ഇസ്രയേലിനെ കഷ്ടപ്പെടുത്തുന്നവനാണോ എന്നായിരുന്നു ആ ചോദ്യം. എന്നാൽ ഏലിയാവ് അതിന് മറുപടി പറഞ്ഞത്, ഞാനല്ല ജനത്തെ കഷ്ടപ്പെടുന്നത്, നീയും നിൻ്റെ പിതൃഭവനവുമാണ് ജനത്തെ കഷ്ടപ്പെടുത്തുന്നത്. നിങ്ങൾ യഹോവയുടെ കൽപ്പനകളെ വിട്ടുതിരിഞ്ഞ് ബാലിനെ പൂജിക്കാൻ ആരംഭിച്ചതാണ് ഇതിന് കാരണം. ഇങ്ങനെ തന്നെയാണല്ലേ, പലപ്പോഴും മനുഷ്യൻ അനുഭവിക്കുന്ന കഷ്ടതകൾക്കും പ്രയാസങ്ങൾക്കും കാരണം അവനവൻ തന്നെയാണ്. ദൈവത്തിൻ്റെ കൽപ്പനകളെ വിട്ടുതിരിഞ്ഞതുകൊണ്ടാണ് അവർക്ക് ആ കഷ്ടതകൾ വന്നുഭവിക്കുന്നത്. ജനം ഇപ്പോഴനുഭവിക്കുന്ന ഈ കഷ്ടതകൾക്ക് കാരണം രാജാവാണെന്ന് ധൈര്യത്തോടെ രാജാവിൻ്റെ മുമ്പിൽ നിന്ന് വിളിച്ചു പറയുവാൻ ഏലിയാവ് ധൈര്യം കാണിച്ചു. അതിനുശേഷം ഏലിയാവ് ആഹാബിനോട് പറഞ്ഞു, ഇസ്രയേൽ ജനത്തെയൊക്കെയും അതുപോലെ ബാലിൻ്റെയും അശേരയുടെയും പ്രവാചകന്മാരെയും നീ കർമ്മേൽ പർവ്വതത്തിലേക്ക് കൂട്ടിവരുത്തണം. അങ്ങനെ ഏലിയാവിൻ്റെ വാക്കനുസരിച്ച് ആഹാബ്
ഇസ്രായേൽ ജനത്തെയും ബാലിൻ്റെയും അശേരയുടെയും പ്രവാചകന്മാരെ കർമ്മയിലേക്ക് കൂട്ടിവരുത്തി. അതിനുശേഷം ഏലിയാവ് അവരുടെ മധ്യത്തിൽ നിന്ന് അവരോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, നിങ്ങളിങ്ങനെ രണ്ട് തോണിയിൽ കാലുവെക്കരുത്, യഹോവയോ ബാലോ എന്ന് നിങ്ങൾ നിശ്ചയിക്കണം. എന്നാൽ സങ്കടകരമായ ഒരു കാഴ്ച നമ്മളവിടെ കാണുന്നത് ജനം ഉത്തരം പറഞ്ഞില്ല എന്നാണ്. എത്രമേൽ ജനം ദൈവത്തിൽ നിന്ന് അകന്നുപോയി എന്ന് ആ സംഭവം നമ്മെ കാണിക്കുന്നുണ്ട്. അങ്ങനെ മിണ്ടാതിരുന്ന ജനത്തിൻ്റെ മുമ്പിൽ ഏലിയാവ് ഒരു പദ്ധതി മുന്നോട്ട് വെച്ചു. ഏലിയാവ് പറഞ്ഞു, രണ്ട് കാളകളെ കൊണ്ടുവരട്ടെ, എന്നിട്ട് ഒരു കാളയെ ബാലിൻ്റെ പ്രവാചകന്മാർ കഷണങ്ങളാക്കി വിറകിന്മീതെ വെക്കട്ടെ, അതിനുശേഷം ഞാനും അങ്ങനെ തന്നെ ചെയ്യാം, തീ കൊണ്ട് ഉത്തരമരുളുന്ന ദൈവം തന്നെയാണ് യഥാർത്ഥ ദൈവമെന്ന് നമുക്ക് മനസ്സിലാകുമല്ലോ. ഈ പദ്ധതി എല്ലാവർക്കും ബോധിച്ചു. അങ്ങനെ ആദ്യം തന്നെ ബാലിൻ്റെ പ്രവാചകന്മാർ കാളയെ കഷ്ണമാക്കി വിറകിന്മീതെ വെച്ചു. അതിനുശേഷം അവർ പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു, ഒരുപാട് നിലവിളിച്ചു. ഒന്നും സംഭവിച്ചില്ല, ഒന്നും സംഭവിക്കില്ല എന്ന് നമുക്കറിയാമല്ലോ. തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ് ഇന്നും നമ്മൾ ഈ കാഴ്ച ലോകത്ത് കാണുന്നുണ്ട്. ഉമ വിഗ്രഹങ്ങളുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന, നിലവിളിക്കുന്ന എത്രയോ ജനലക്ഷങ്ങളെ നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ നിസ്സഹായരായ ആ ദൈവങ്ങൾക്ക് ഉത്തരം അരുളാൻ കഴിയുകയില്ല. കാരണം അവയ്ക്ക് കണ്ണുണ്ടെങ്കിലും അവ കാണുന്നില്ല, ചെവിയുണ്ടെങ്കിലും അവ കേൾക്കുന്നില്ല, വായുണ്ടെങ്കിലും അവ സംസാരിക്കുന്നില്ല. അഗ്നിയുടെ അതിദേവനായിരുന്നു ബാൽ എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. എന്നാൽ ആ ബാൽ അവർക്ക് ഉത്തരമരുളിയില്ല. അങ്ങനെ ഉച്ചയായി, ഉച്ച കഴിഞ്ഞു, സമയം മുന്നോട്ട് പോവുകയാണ്. ഇവർ ഏറ്റവും ഉച്ചത്തിൽ നിലവിളിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. ഏലിയാവ് നിശിതമായിട്ട് അവരെ പരിഹസിക്കുന്നുണ്ട്. ഏലിയാവ് പറഞ്ഞു, നിങ്ങൾ കുറച്ചുകൂടി ഉറക്കെ വിളിച്ചു നോക്ക്, കുറച്ചുകൂടി ഉച്ചത്തിൽ അവനോട് അപേക്ഷിക്കുക, ചിലപ്പോൾ അവൻ ഉറങ്ങുകയായിരിക്കും, ചിലപ്പോൾ ബാൽ യാത്ര പോയതായിരിക്കും, ഇനി അതുമല്ലെങ്കിൽ വല്ല ധ്യാനത്തിലുമായിരിക്കും, അതുകൊണ്ട് ഒന്നുകൂടി ഒന്ന് ഉറക്കെ വിളിച്ചു നോക്കൂ എന്ന് പറഞ്ഞ് ഏലിയാവ് അവരെ പരിഹസിക്കുന്നുണ്ട്. പിന്നീട് നാം കർമ്മേലിൽ കാണുന്നത് ഏലിയാവിൻ്റെ ദൈവത്തെയാണ്. അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായ നമ്മുടെ ദൈവത്തിൻ്റെ ശക്തി അവിടെ വെളിപ്പെട്ടതാണ്. ഏലിയാവ് യഹോവയുടെ ഇടിഞ്ഞുകിടന്ന യാഗപീഠം നന്നാക്കി. തീർച്ചയായിട്ടും അതങ്ങനെയാവുമല്ലോ, കാരണം ജനം ബാൽ പൂജയിലായിരുന്നു, അവർക്ക് യഹോവയുടെ യാഗപീഠത്തിൽ താല്പര്യമില്ലായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ ഏലിയാവ് ആ യാഗപീഠം നന്നാക്കി, അതിനുശേഷം വിറകടുക്കി അതിനു മുകളിൽ കാളയെ വെച്ചു. അതുകൊണ്ട് നിർത്തിയില്ല, ഏലിയാവ് പലതവണ വെള്ളം കോരിയൊഴിച്ചു. ഈ യാഗപീഠത്തിനും യാഗമൃഗത്തിനുമൊക്കെ മുകളിൽ വെള്ളം കോരിയൊഴിച്ചു. അങ്ങനെ ഈ യാഗപീഠം ചുറ്റും നനഞ്ഞു. അതുകൂടാതെ ഏലിയാവ് ഈ യാഗപീഠത്തിൻ്റെ ചുറ്റും ഒരു തോടുണ്ടാക്കി, ആ തോട്ടിലും വെള്ളം നിറച്ചു. അതിനുശേഷം ഏലിയാവ് ദൈവത്തോട് പ്രാർത്ഥിച്ചു. നമ്മളവിടെ കാണുന്നത് ഉടനെ തീയിറങ്ങി ദഹിപ്പിച്ചു എന്നാണ്. നമ്മുടെ ദൈവം പ്രവർത്തിക്കുവാനായിട്ട് അത് സമയം ആവശ്യമില്ല, ഉടനെ തന്നെ പ്രവർത്തിക്കുന്ന, ഉത്തരമരുളുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. അങ്ങനെ തീയിറങ്ങി ദഹിപ്പിച്ചതിനെക്കുറിച്ച് നമ്മളവിടെ വായിക്കുന്നത് യാഗമൃഗവും ആ വിറകും മാത്രമല്ല, അതിന് കീഴെയുള്ള മണ്ണും ദഹിപ്പിച്ചു കളഞ്ഞു എന്നാണ്. അതുകൂടാതെ ആ തോട്ടിലെ വെള്ളവും വറ്റിപ്പോയി എന്നാണ് നമ്മൾ കാണുന്നത്. നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, നമ്മുടെ ദൈവം ദഹിപ്പിക്കുന്ന അഗ്നിയല്ലോ. അവിടുത്തേക്ക് നമുക്ക് മഹത്വം കരേറ്റാം, ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. ജനമെല്ലാം കവിണ്ണു വീണ് യഹോവ തന്നെ ദൈവമെന്ന് പറഞ്ഞു. അതിനുശേഷം ഏലിയാവ് ജനത്തെയൊക്കെ കൂട്ടി ബാലിൻ്റെ പ്രവാചകന്മാരെ പിടിച്ച് കൊന്നുകളഞ്ഞു. അധികം താമസിയാതെ തന്നെ ഇസ്രയേലിൽ മഴ പെയ്തു എന്നാണ് നമ്മൾ വായിക്കുന്നത്. ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? നമ്മുടെ ദൈവം സർവശക്തനാണ്. അവിടുന്ന് നമ്മോട് കൂടെയുള്ളപ്പോൾ നമുക്ക് ആരെയും ഭയപ്പെടുവാൻ ആവശ്യമില്ല. അവിടുന്ന് പ്രവർത്തിക്കാൻ ശക്തനായ ദൈവമാണ്. നാം നേരത്തെ കണ്ടതുപോലെ ഇന്നും നമുക്ക് ചുറ്റും ജനകോടികളാണ് ഊമ വിഗ്രഹങ്ങളെ ആരാധിച്ച് അന്ധതയിലായിരിക്കുന്നത്. കല്ലിനെയും മരത്തെയും ഒക്കെ ആരാധിച്ച്, മനുഷ്യൻ്റെ കൈപ്പണിയായ ഊമ വിഗ്രഹങ്ങളെ ആരാധിച്ച് ഇരുട്ടിലിരിക്കുന്ന ജനം, അവരുടെയൊക്കെ നടുവിൽ ഈ ദൈവത്തെ സാക്ഷീകരിക്കുവാൻ, ഈ ദൈവത്തോട് ചേർന്ന് നിന്ന് ശക്തിയോടെ ധൈര്യത്തോടെ ഈ ദൈവത്തെക്കുറിച്ച് പ്രസ്താവിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. നമുക്കതിന് ഭയപ്പെടുവാൻ ആവശ്യമില്ല, ലജ്ജിക്കേണ്ട ആവശ്യം നമുക്കില്ല. കാരണം നമ്മുടെ കൂടെയുള്ളത് ഏലിയാവിൻ്റെ ദൈവമാണ്, സർവശക്തനായ ദൈവമാണ്. യാക്കോബിൻ്റെ ലേഖനത്തിൽ നാം വായിക്കുന്നത് ഏലിയാവ് നമുക്ക് സമസ്വഭാവമുള്ള മനുഷ്യൻ എന്നാണ്. ബൈബിളിൻ്റെ താളുകളിൽ നമ്മൾ ഇങ്ങനെ കാണുന്നുണ്ട്, വളരെ സാധാരണക്കാരായ നമ്മെ പോലെയുള്ള ചില ആളുകൾ.
അബ്രഹാമിനെ നോക്കിയാൽ, ഏലിയാവിനെ നോക്കിയാൽ, പത്രോസിനെ നോക്കിയാൽ ഒക്കെ ഒരു ഘട്ടത്തിൽ അവരൊക്കെ നമ്മെപ്പോലെ സാധാരണക്കാരായിരുന്നു. എന്നാൽ ഒരു ഘട്ടം കഴിയുമ്പോൾ അവരൊക്കെ പ്രവർത്തിച്ച അസാധാരണമായ കാര്യങ്ങൾ, അവർ എത്തി നിൽക്കുന്ന ഉന്നതമായ നില, അതെങ്ങനെയാണ് നമുക്ക് വിശദീകരിക്കുവാനായിട്ട് സാധിക്കുക? അതിൻ്റെ കാരണം ഒന്നേ ഉള്ളൂ, അവർ ഈ സർവശക്തനായ ദൈവത്തോട് ചേർന്ന് നിന്നു. ഈ ദൈവം സാധാരണക്കാരായ മനുഷ്യരെ ഉപയോഗിച്ച് അസാധാരണമായ കാര്യങ്ങളെ ചെയ്യുവാൻ താല്പര്യപ്പെടുന്നു. ഈ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ആണ് നമുക്കും ശക്തി ലഭിക്കുന്നത്. നമുക്കറിയാം, ഇരുമ്പിൻ്റെ കഷ്ണം എടുത്താൽ അതിന് സ്വയമേവ അതിലൊരു ശക്തിയുമില്ല, അതിന് മറ്റ് ഇരുമ്പിനെ ആകർഷിക്കാനോ ഒന്നും കഴിയില്ല. എന്നാൽ അതൊരു കാന്തത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ഈ കാന്തത്തിൻ്റെ ശക്തി ഇരുമ്പിനും ലഭിക്കുകയാണ്. അങ്ങനെ അതിനും മറ്റ് ഇരുമ്പിനെയോ മറ്റോ ഒക്കെ ആകർഷിക്കാനായിട്ട് സാധിക്കുന്നു. ഇതുപോലെ തന്നെയാണ് ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ നമുക്ക് സാധിച്ചാൽ, ദൈവത്തോട് ചേർന്ന് നിന്ന് നമ്മെ തന്നെ ദൈവത്തിന് വേണ്ടി വിട്ടുകൊടുക്കുവാനായിട്ട് നാം തയ്യാറായാൽ ദൈവം നമ്മിലൂടെ അസാധാരണ കാര്യങ്ങളെ പ്രവർത്തിക്കും. അവിടുന്ന് സർവശക്തനാണ്, സർവത്തിനും മീതെ അധികാരമുള്ളവനാണ്, അവിടുന്ന് ജീവിക്കുന്ന ദൈവമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യത്തോടെ ലജ്ജ കൂടാതെ ഈ ജനത്തിൻ്റെ മധ്യേ അവിടുത്തെ സാക്ഷികളായിട്ട് നിൽക്കുവാൻ കഴിയും. പ്രാർത്ഥനയുടെ വലിയ സാധ്യതയെക്കുറിച്ച് നമ്മൾ കേട്ടു. കാരണം ഏലിയാവ് പ്രാർത്ഥിച്ചപ്പോഴാണ് മഴ പെയ്തത് എന്നാണ് നാം വായിക്കുന്നത്. എന്താണ് ഈ പ്രാർത്ഥനയുടെ വലിയ സാധ്യത? നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. കേൾക്കുന്ന ഒരു ദൈവമുണ്ട് എന്ന് മാത്രമല്ല, ഈ ദൈവം നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകാൻ മനസ്സുള്ളവനുമാണ്. അതുകൊണ്ടും തീർന്നില്ല, ഉത്തരം നൽകാൻ ശക്തിയുള്ള ദൈവമാണ്. സർവശക്തനായ ഒരു ദൈവമാണ് നമ്മുടെ ദൈവം എന്നതുകൂടിയാണ് നമ്മുടെ പ്രാർത്ഥനയെ അർത്ഥവത്താക്കുന്നത്. ഈ പ്രാർത്ഥനയുടെ സാധ്യത ഉപയോഗിക്കുവാൻ, പ്രാർത്ഥനയിലൂടെ ദൈവത്തോട് സംവദിക്കുവാനായിട്ട് എത്രത്തോളം നമുക്ക് കഴിയുന്നുണ്ട് എന്ന് നാം ചിന്തിക്കണം. ദൈവശക്തിയുടെ ചാലകങ്ങളായിട്ട് നിൽക്കുവാൻ നമുക്ക് കഴിയണം. നിങ്ങൾ പലപ്പോഴും പല വിഷയങ്ങളും ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചിട്ടുണ്ടാകും. ഏതെങ്കിലുമൊക്കെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിച്ചത് ഓർത്തെടുക്കാൻ കഴിയുമോ? അത് നിങ്ങളുടെ സൺഡേ സ്കൂളിൽ കൂട്ടുകാരുമായിട്ട് പങ്കുവച്ചാൽ അത് അവർക്ക് വലിയ ഉത്സാഹത്തിനും പ്രോത്സാഹനത്തിനും കാരണമാകും. അതുപോലെ ചില പ്രാർത്ഥനകൾക്ക് നിങ്ങൾക്ക് ഉത്തരം ലഭിച്ചിട്ടുണ്ടാകില്ല. അതിൻ്റെ കാരണം എന്തായിരിക്കും എന്ന് നിങ്ങളുടെ ടീച്ചറുമായി ചേർന്ന് ഒന്ന് ചർച്ച ചെയ്യാമോ? അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ കാരണം കണ്ടെത്താൻ കഴിയും. ഏലിയാവിനെ പോലെ നിർഭയമായി ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കുവാൻ, ഈ ദൈവത്തിന് സാക്ഷ്യം വഹിക്കുവാൻ, പ്രാർത്ഥനയുടെ വലിയ സാധ്യത ഉപയോഗിക്കുവാൻ, ഏത് സാഹചര്യത്തിലും ഈ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ ഒക്കെ ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ നാമത്തിന് മഹത്വമുണ്ടാകും.